ലോകരാജ്യങ്ങളെയും ലോകാരോഗ്യ സംഘടനയെയും ഞെട്ടിച്ചുകൊണ്ടാണ് ആഫ്രിക്കയിലെ ഗാംബിയയിൽ കഫ് സിറപ്പ് കുടിച്ച് 66 കുട്ടികൾ മരിച്ചുവെന്ന വാർത്ത പുറത്തുവന്നത്. പ്രതിസ്ഥാനത്ത് ഇന്ത്യൻ മരുന്ന് നിർമ്മാതാക്കളായ മെയ്ഡൻ ഫാർമസ്യൂട്ടിക്കൽസ്. ഗാംബിയയിൽ തുടരുന്ന അന്വേഷണങ്ങളുടെ ആദ്യപടിയായി മെയ്ഡൻ ഫാർമസ്യൂട്ടിക്കൽസിന്റെ മരുന്നുകൾ ആരോഗ്യവകുപ്പ് തടഞ്ഞു. കുട്ടികളുടെ മരണകാരണമായ മരുന്നുകൾ ഇന്ത്യൻ ആഭ്യന്തര വിപണിയിൽ വിതരണം ചെയ്തിട്ടില്ലെങ്കിലും ഇന്ത്യയിലും കമ്പനിക്കെതിരെ അന്വേഷണം ഊർജിതമാക്കി. ഇന്ത്യയിൽ മെയ്ഡൻ ഫാർമയുടെ പ്ലാന്റുകളിൽ അന്വേഷണം തുടങ്ങിയതിനോടൊപ്പം ആദ്യമായി ഇവരുടെ മരുന്ന് നിരോധിച്ചത് കേരളമാണ്. ഹരിയാന കേന്ദ്രമായ കമ്പനിയെ നേരത്തെ കരിമ്പട്ടികയിൽപ്പെടുത്തിയിട്ടുണ്ടെന്ന് വിവിധ സംസ്ഥാന വകുപ്പുകളുടെ റിപ്പോർട്ട് പുറത്തുവന്നതോടെ അതീവ ജാഗ്രതാ നിർദ്ദേശവും അന്വേഷണവും പുറപ്പെടുവിച്ചു. ഏറ്റവും ഒടുവിലായി കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം 4-അംഗ സമിതിയെ വിഷയം പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ ചുമതലപ്പെടുത്തി. തുടർ നടപടികൾ എടുക്കുന്നത് സംബന്ധിച്ച് ഡ്രഗ്സ് കൺട്രോളർ ജനറൽ ഓഫ് ഇന്ത്യയ്ക്ക് നിർദ്ദേശങ്ങൾ നൽകുന്നതും ഈ കമ്മിറ്റിയായിരിക്കും. ആരോഗ്യ സ്റ്റാൻഡിംഗ് നാഷണൽ കമ്മിറ്റി വൈസ് ചെയർമാൻ ഡോക്ടർ YK ഗുപ്തയാണ് സമിതിയുടെ അധ്യക്ഷൻ. ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിലായി നടന്ന അതിദാരുണമായ ഈ സംഭവത്തിൽ ഒക്ടോബർ 5-ന് മാത്രമാണ് WHO ഇന്ത്യക്ക് ഔദ്യോഗിക അറിയിപ്പ് നൽകിയതെന്ന പരാതി നേരത്തെ YK ഗുപ്ത ഉന്നയിച്ചിരുന്നു. വൈകി നടക്കുന്ന അന്വേഷണത്തിലെ അതൃപ്തിയും മുൻപ് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ YK ഗുപ്ത പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇതിനു പിന്നാലെയാണ് ഈ നിർണായക തീരുമാനം ആരോഗ്യ മന്ത്രാലയം കൈക്കൊണ്ടത്.